ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബ്രെഡ് ഗുലാബ് ജാമാണ്. അതിനുവേണ്ടി 8 സ്ലൈസ് ബ്രെഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈഡിലുള്ള ബ്രൗൺ കളറിലെ പോർഷനെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയും പാൽ മതി, കാരണം ജസ്റ്റ് ഒന്ന് നനവ് കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കത് ഓരോ ഉരുളകളാക്കി എടുക്കാം. വിള്ളലൊന്നും വീഴാതെ ഉരുട്ടിയെടുക്കണം. അതിനുവേണ്ടി ആദ്യം കുറച്ച് കയ്യിലെടുത്ത് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം ഉരുട്ടിയെടുക്കുക. ഇതേപോലെ അമർത്തി കൊടുക്കുക. ഇനി നമുക്കെല്ലാം ഇതേപോലെ ഉരുട്ടിയെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓണാക്കി പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉരുളകളെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇട്ട ഉടനെ തന്നെ അതിൻ്റെ കളറ് മാറി തുടങ്ങും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇത് പൊടിഞ്ഞു പോകാതെ തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ച് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. തിരിച്ചും മറിച്ചും ഇട്ടതിന് ശേഷം അതിൻ്റെ കളർ ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ അത് എണ്ണയിൽ നിന്ന് നമുക്ക് എടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്ലാസ് അളവിൽ പകുതി ഗ്ലാസ് പഞ്ചസാര എടുത്ത് ഗുലാബ് ജാം തയ്യാറാക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ വെള്ളവും അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളയ്ക്കാൻ വെക്കാം. ഇതിലേക്ക് ഒരു നുള്ള ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയെല്ലാം നല്ല പോലെ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഉരുളകൾ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കിത് മാറ്റി വെക്കണം. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ഇതിപ്പോൾ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മുകളിലേക്ക് ആൽമണ്ടോ പിസ്തായോ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്ത് നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ഞാനിട്ടെന്നേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. താങ്ക്